ഫ്രണ്ട്സ്, നല്ലൊരു സൈറ്റാണ്. പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞാൻ ഇപ്പോൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പയ്യന്മാർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളിന്ന് പോകുന്നത് ചാത്തങ്കോട് വാഴവന്തോൾ വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. കയറ്റി വിടുമെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മുടെ അമലും പയ്യന്മാരും എത്തിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചാത്തങ്കോട് വെള്ളച്ചാട്ടത്തിൽ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോകാൻ പോവാണ്. ഇപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നത് അഭിലാഷാണ്. അഭിലാഷ് ഒരു ഹായ് പറയൂ. ഓക്കെ, നമ്മളിവിടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. നമ്മുടെ ബിമലും ബിബിനും കൂടെ ഉണ്ട്. അപ്പം ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മൾ നടക്കുന്ന വഴിയുടെ താഴെ നമ്മുടെ ചാത്തങ്കോട് ആറാണ്. ഫ്രണ്ട്സ്, നല്ലൊരു സൈറ്റാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ നല്ലൊരു കയറ്റമാണ്. പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ പയ്യന്മാർ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ കറക്റ്റ് പ്രോപ്പർ വഴിയൊന്നുമില്ല. ഇപ്പോൾ ടൂറിസമൊക്കെ നിലച്ച സമയത്ത് ഇവിടെ വഴിയൊക്കെ ഫുള്ള് പോയി കിടക്കുകയാണ്. ഒടിഞ്ഞു വീഴുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു സൈറ്റാണ്. ഇപ്പോൾ ഒരു പാറയുടെ ഗുഹയുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഗുഹയുടെ അടിയിലാണ് നിൽക്കുന്നത്. പക്ഷെ പാറയൊക്കെ ഫുൾ ഇളവിരിക്കുകയാണ്. ഇളവി വീഴുമെന്തോ. ഓക്കെ, പയ്യന്മാരൊക്കെ പോയി. അപ്പം നമുക്കും പോവാം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 3 കിലോമീറ്റർ നമ്മൾ നടന്നിട്ടുണ്ട്. 1 മണിക്കൂർ കൊണ്ട് നമ്മൾ നടക്കുകയാണ്. ഫ്രണ്ട്സ്, ഈ സൈഡിലായിട്ട് നല്ല വലിയൊരു പാറയുണ്ട്. അതിൻ്റെ മേലെ കാണാൻ പോലും പറ്റുന്നില്ല. ഫ്രണ്ട്സ്, അവിടെ ഒരു നീർക്കാക്ക ഇരിപ്പുണ്ട്. സൂം ചെയ്ത് നോക്കാം. അത് മിക്കവാറും ഇപ്പോൾ പറന്നു പോവും. ഫ്രണ്ട്സ്, വാഴവന്തോൾ എന്ന് പറയുന്നത് 3 തട്ടായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം കിടക്കുന്നത്. അവിടെ നിങ്ങളിപ്പോൾ കാണുന്ന അതാണ് ഫസ്റ്റ് തട്ട്. സെക്കൻഡ് ഇവിടെ 2ാമത്തെ വെള്ളച്ചാട്ടം. 3ാമത്തതാണ് വലുത്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ പൊറോട്ടയും ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. ഇവിടെ വാ, കഴിക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ മേളിലോട്ടൊന്ന് കയറാൻ പറ്റുമെന്ന് എവിടെ അവിടെ അങ്ങ് മേളിലോട്ട് കയറാൻ പറ്റുമോ നോക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, ഇവിടെ വേറെ 3 പയ്യന്മാരും കൂടെ ഉണ്ട്. അവർ ക്യാമറയൊക്കെ ആയിട്ട് സെറ്റായിട്ടാണ് വന്നേക്കുന്നത്, നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. ഇവിടെ നിന്ന് ഇനി ഒരു മണിക്കൂർ അടുപ്പിച്ച് ഇനി നടക്കണം, എന്നാലേ നമ്മൾ മെയിൻ റോഡിലെത്തോളൂ. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ മെയിൻ റോഡിലേക്കാണ്. ഫ്രണ്ട്സ്, നമ്മളവിടെ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് വേറൊരു സൈറ്റിലും കൂടെ വരുന്നുണ്ടല്ലോ, പോകുന്നുണ്ട്. ഇതെന്തെന്നാണ് പറഞ്ഞത്? നമ്മൾ എവിടെ പോയാലും പേപ്പർ ഡാമിലാണ് എത്തുന്നത്. ഫ്രണ്ട്സ്, അവിടെ ഒരു ചങ്ങടോ എന്തിടാ, അവിടെ ഒരു ചെറിയൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് അവിടെ ആയിട്ട് ഒരു മാമ നിന്ന് മീൻ പിടിക്കണുണ്ട്, വല ഇടുകയാണ്. ഇപ്പം വെള്ളം കുറഞ്ഞൊക്കെയാണ്, വെള്ളം ഇറങ്ങി. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തിരിച്ച് അഭിലാഷിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അവലെ ഭാഗത്തോട്ട് ഇറാം. ഇവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചിട്ട് തിരിച്ചു പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തീരാണ്. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.